യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് നുസൂർ നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ നുസൂർ, നാളെ കെ എസ് ശബരിനാഥനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ടല്ലോ. വാട്സാപ്പ് ചാറ്റിന്റെ കാര്യത്തിൽ നിങ്ങളൊരു സ്ഥിരീകരണം പറയൂ. ആരാണ് ഈ വാട്സാപ്പ് ചാറ്റ് പുറത്തുവിട്ടതെന്നെങ്കിലും? ഞാൻ രാവിലെ പ്രതികരിച്ചിരുന്നു, ഇത് വാട്സപ്പ് ചാറ്റ് ഇത് ക്രിയേറ്റ് ചെയ്തതാണോ നമ്മുടേതാണോ എന്നുള്ളത് നമ്മൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതാണ് വാസ്തവം. നുസൂർ, ഇത് ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട് തന്നെയാണല്ലോ ഇത്, അല്ലേ? ഇത് ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അതേ തരത്തിലുള്ള സ്ക്രീൻഷോട്ട് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഞാനത് പറഞ്ഞല്ലോ, ഇതിന്റെ അകത്ത് ഒരു സ്ഥിരീകരണം ഞങ്ങൾക്ക് കൂടെ നടത്തേണ്ടതായിട്ടുണ്ട്. കാര്യം ഇത് ആർക്ക് വേണോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിനകത്ത് ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളുടെ സഹപ്രവർത്തകർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുള്ളവരാണ്. അവർ അതിനകത്ത് ഒരു 109 പേരുള്ളതിൽ 100 പേരും ഒരു സംശയവുമില്ലാതെ അവരുടെ നമ്പറുകൾ പരസ്പരം സേവ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് രണ്ടാമതും മൂന്നാമതും വന്ന ആ നമ്പറുകൾ സേവ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഞങ്ങളെ ഒരു തരത്തിൽ സംശയത്തിന്റെ ഭാഗത്തേക്ക് എത്തിക്കുന്നതാണ്. പിന്നെ ഇതുപോലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ അടങ്ങുന്ന നുസൂർ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഔദ്യോഗിക വാട്സാപ്പിൽ വന്ന സന്ദേശമല്ല എങ്കിൽ ഇതിനകം തന്നെ നിങ്ങൾ ഇത് പ്രസിദ്ധീകരിച്ച ഞങ്ങളെ പോലുള്ള മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോയിട്ടുണ്ടാകും. ഒന്ന്, രണ്ട്, അല്ല അത് നിങ്ങളുടേതല്ല എങ്കിൽ സ്വാഭാവികമായി രാഷ്ട്രീയമായി തന്നെ നിങ്ങൾക്ക് ഇതിനകം മൈലേജ് എടുക്കാൻ കഴിയുന്ന കാര്യമാണ്. രണ്ട്, കെ എസ് ശബരിനാഥ് അടക്കമുള്ളവർ ഇതിനകം ഒരു അറ്റാക്കിംഗ് മോഡിൽ രംഗത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അത് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഔദ്യോഗിക വെബ്സൈറ്റിൽ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ശബരിനാഥൻ MLA മെസ്സേജാണ്, അതിനോടാണ് ബാക്കിയുള്ളവർ റിയാക്ട് ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ പറയുന്നു. താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പ്രതിപക്ഷ നേതാവിൻ്റെതായിക്കൊള്ളട്ടെ, KPCC പ്രസിഡന്റിൻ്റെതായിക്കൊള്ളട്ടെ, വന്നിട്ടുള്ള പ്രതികരണങ്ങളെല്ലാം തന്നെയും അതിനെ സാധൂകരിച്ചു കൊണ്ടുള്ളതുമാണ്, പരോക്ഷമായി അംഗീകരിച്ചു കൊണ്ടുള്ളതുമാണ്. നുസൂർ, ഇനി ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു കള്ളനുണ്ട്, ആ കള്ളൻ ആരാണ്? അല്ല, ഞങ്ങള് അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കും അത് കണ്ടുപിടിച്ചല്ലേ പറ്റൂ. മാധ്യമ പ്രവർത്തകരുടെ ഏജന്റ് ആരാണ് ഈ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഉള്ളതെന്ന് ഞങ്ങൾക്ക് കണ്ടുപിടിച്ചേ പറ്റും. നിങ്ങളെക്കാളും കൂടുതൽ ആവശ്യം ഞങ്ങൾക്കാണ്. അത് ഞങ്ങൾക്ക് കണ്ടുപിടിച്ച് മതിയാവുകയുള്ളൂ. അത് ഞങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യും. അത് കണ്ടുപിടിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ തരില്ല. അത് ഞങ്ങളുടെ സംഘടനാപരമായിട്ടുള്ള നടപടി ഉടനെ തന്നെ ആ കാര്യത്തിൽ ഞങ്ങൾ എടുക്കും. അതിൽ ആർക്കും യാതൊരുവിധ സംശയവും വേണ്ട. പിന്നെ ഈ കാര്യത്തിൽ ഇതിന്റെ പുറത്ത് ഒരു സമരം ഞങ്ങൾ നടത്തി. ആ സമരം നടത്തിയത് തെറ്റാണ്. ആ തെറ്റ് ചെയ്തവർ വളരെ പാപമാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞാൽ അതൊരിക്കലും ഞങ്ങൾക്ക് ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് അവകാശപ്പെടാം. നിങ്ങളുടെ സമരത്തിന്റെ രൂപവും രീതിയും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്ക് അതിനെ ചോദ്യം ചെയ്യാനൊന്നും നമ്മളാരും തയ്യാറാവുന്നില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി ഇതിനകത്ത് പറയുന്ന എന്താണ്, CM കണ്ണൂർ TVM ഫ്ലൈറ്റിൽ വരുന്നുണ്ട്, രണ്ടു പേര് ഫ്ലൈറ്റിൽ കയറി കരിങ്കൊടി കാണിച്ചാൽ കുത്തു കുത്ത്, എന്തായാലും ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറക്കാൻ കഴിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, ശബരിനാഥൻ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് മുൻ MLA സജസ്റ്റ് ചെയ്യുന്ന സമരം വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്ലൈറ്റിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കാനാണ്, ഒരു കരിങ്കൊടി സമരം സംഘടിപ്പിക്കാനാണ്, അത് ആശാസ്യമാണോ ശ്രീ നുസൂർ? നാളെ രാഹുൽ ഗാന്ധി പോകുമ്പോൾ, രാഹുൽ ഗാന്ധി ആണെങ്കിൽ ഈ വർഷത്തെ 5-ാമത്തെ വിദേശ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇന്ന് വരുന്നേ ഉള്ളൂ, അങ്ങനെ രാഹുൽ ഗാന്ധി വിമാനത്തിൽ ഇരിക്കുന്ന സമയത്ത് വിമാനം പറക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ കരിങ്കൊടിയായിട്ട് മുന്നോട്ട് വന്നാൽ, അദ്ദേഹം മുന്നിലാണല്ലോ ഇരിക്കുക, ഫസ്റ്റ് ക്ലാസ്സിലാണല്ലോ ഇരിക്കുക, അങ്ങോട്ടേക്ക് വന്നാൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങള് ഈ സംസാരിക്കുമ്പോ ഇതിനകത്ത് കുറച്ച് ഹാസ്യമൊക്കെ കലർത്തി കേൾക്കുന്നവർക്ക് ഒരു അല്പ തമാശ രൂപേണയൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ചത് കൊണ്ട് ഇതിന്റെ സീരിയസ്നെസ് ഇല്ലാതാകുന്നില്ല. ഇതിനകത്ത് ശബരിനാഥൻ്റെത് എന്ന് പറഞ്ഞ് കാണുന്ന ആ വാചകങ്ങളിൽ അതിൽ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രി കണ്ണൂരിൽ നിന്നും വിമാനത്തിൽ പുറപ്പെടുന്നുണ്ട്, മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം, കരിങ്കൊടി പ്രതിഷേധം നടത്തണമെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയെ കൊല്ലാനുള്ള ആഹ്വാനമൊന്നും അല്ലല്ലോ. സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധം നടത്തുക. പിന്നെ ഒരു ഒരു ഫ്ലൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ ഫ്ലൈറ്റ് കുറെ കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസൊക്കെ വയലേറ്റ് ചെയ്ത് ആർക്കും അതിനകത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോഴാണ് അന്ന് സമരം തന്നെ അവർ നടത്തിയത്, ആ പ്രതിഷേധം തന്നെ അവർ നടത്തിയത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത്. അതിന്റെ ആലോചന വേറെയാണ്, ആലോചന വിമാനം പറന്നുകൊണ്ടിരിക്കുമ്പോഴാണ്, ആക്ഷൻ നടന്നിട്ടുള്ളത് വിമാനം താഴെ ഇറങ്ങി എല്ലാ
ബെല്ല് മുഴങ്ങുന്നതിന് മുമ്പാണ്, സാധാരണഗതിയിൽ നമ്മുടെ ബാഗേജ് എടുക്കാനുള്ള ബെല്ല് മുഴങ്ങുന്നതിന് മുമ്പാണ് ഇവർ പ്രതിഷേധവുമായി പോയിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ വിമാന കമ്പനി തന്നെ അവരോട് ഇരിക്കണം ഇരിക്കണം എന്ന് പറഞ്ഞത്, വിമാനത്തിലുള്ള ഉദ്യോഗസ്ഥർ തന്നെ അവരോട് ഇരിക്കണം ഇരിക്കണം എന്ന് പറഞ്ഞത് ഷിനുസൂർ. ഏതായാലും ഇത്തരത്തിലുള്ള സമരം നോക്കുന്നത്, എനിക്കതിനകത്ത് പ്രശ്നമില്ലെന്നേ, ഏത് തരത്തിലുള്ള സമരമാണെങ്കിലും അതിന് ന്യായീകരണം ഉണ്ടെങ്കിൽ ആകാം എന്ന് വ്യക്തിപരമായി വാദിക്കുന്ന ആളാണ് ഷിനുസൂർ ഞാൻ. പക്ഷെ അക്കാര്യത്തിൽ സി പി എം അന്ന് സർക്കാർ അന്ന് ആക്ഷേപം ഉന്നയിച്ചിരുന്നത് ഇക്കാര്യത്തിൽ ഒരു ഗൂഢാലോചന, ഞാനൊരു ബാർ ഇട്ടിട്ട് അതിന് ആലോചന എന്ന് പറയുന്നു. അന്നത് നിഷേധിച്ചവരാണ് നിങ്ങൾ, ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് ആലോചിച്ച് തീരുമാനിച്ച സമരമാണെന്ന് പറഞ്ഞുകൂടായിരുന്നു നിങ്ങൾക്ക് ഷിനുസൂർ ഇത്രയധികം ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ? എനിക്ക് അതിനകത്തൊരു ഹാസ്യം തോന്നിയത്, രസകരമായി തോന്നിയത്, വിമാനം പറന്നു പോകുമ്പോ അവിടെ ആകാശത്ത് വെച്ച് തന്നെ കരിങ്കൊടി കാണിക്കണം എന്നുള്ള ഞങ്ങളുടെ ആലോചന എന്ന് പറയുമ്പോ അത് നിങ്ങളുടെ ഒരു വ്യാഖ്യാനമാണ്. ഇനിയിപ്പോ ഞാൻ പറയുകയാണ് ഫ്ലൈറ്റ് പൊങ്ങുമ്പോ കാണിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ, ഞാൻ ശബരിനാഥന്റെ വാക്കുകളാണ് അതിന് കടമെടുക്കുന്നത്. ഷിനുസൂർ, ഞാൻ വായിച്ചല്ലോ ശബരിനാഥന്റെ സന്ദേശം രണ്ടു തവണ, സി എം കണ്ണൂർ ടി വി എം ഫ്ലൈറ്റിൽ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ശബരിനാഥൻ തിരുവനന്തപുരത്തിരുന്നാണ് ഈ മെസ്സേജ് ഇടുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. വരുന്നുണ്ട് എന്ന് പറയുന്നതിലൂടെ രണ്ടുപേര് ഫ്ലൈറ്റിൽ കയറി കരിങ്കൊടി കാണിച്ചാൽ കുത്തു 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 കുത്ത് എന്തായാലും ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറക്കാൻ കഴിയില്ലല്ലോ എന്നാണ് ചോദ്യം. അപ്പോ അതിൽ നിന്ന് നോക്കൂ, നുസൂർ ഒന്ന് മനസ്സിലാക്കരുത്, അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്, ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് മുമ്പാണെങ്കിൽ ഇറക്കി വിടുമല്ലോ. ഇത് ഇറക്കി വിടാൻ കഴിയില്ല എന്ന് ശബരിനാഥൻ ഉദ്ദേശിക്കുന്നത് ഫ്ലൈറ്റ് പറക്കുന്ന സമയത്തായതുകൊണ്ടാണ്, ആ സമയത്ത് ഇറക്കി വിടാൻ കഴിയില്ല എന്ന് പറയുന്നത്. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, തെറ്റാണെങ്കിൽ അത് തിരുത്തി തരൂ. അല്ല, അത് അതിലൊരു തെറ്റുമില്ല. ഞാന് ഇന്ന് രാവിലെ തൊട്ട് ഇതൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഒരു ഒരു കാര്യം ഇത് ഗൗരവത്തോടുകൂടി നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാം, ഇതൊരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പ് ആയിക്കോട്ടെ, ഇനി അതല്ല, അത് അതുപോലെ ക്രിയേറ്റ് ചെയ്തായിക്കോട്ടെ, ഇനി യൂത്ത് കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ആണെങ്കിൽ അതിനകത്ത് ഒരുപാട് ചർച്ചകൾ അതിനകത്ത് വരും. ഈ സംസ്ഥാന കമ്മിറ്റി ഒരു തീരുമാനം എടുക്കുന്നത് എപ്പോഴാണ്? ഇത് ഈ അഭിപ്രായങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ ആ അഭിപ്രായങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ ഒരു തീരുമാനം. ഞാൻ അപ്പൊ അങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിയുമ്പോഴാണ് അതിനെ സംസ്ഥാന കമ്മിറ്റി എടുക്കുന്ന തീരുമാനം. ഇതിനകത്ത് പലരും പല അഭിപ്രായങ്ങളും പറയും, അത് ആ അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ട് അതൊരു തീരുമാനമല്ല. പിന്നെ സംസ്ഥാന കമ്മിറ്റിയുടേതാണ് ആ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് ഞങ്ങൾക്ക് പോലും സ്ഥിരീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള കാര്യം ഇന്നത്തെ ദിവസത്തിന്റെ മറ്റ് പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ്. സംസ്ഥാന അധ്യക്ഷൻ എം എൽ എ ആണ്, അപ്പൊ സ്വാഭാവികമായിട്ട് അതൊക്കെ കഴിഞ്ഞ് നാളെയും ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയും. പിന്നെ അങ്ങനെ ഒരു തീരുമാനം അതിനകത്ത് നിന്ന് ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലുമല്ല ആ സമരങ്ങൾ നടന്നിട്ടുള്ളത്. ഇതിന്റെ പേരിൽ ഈ ഒരു സമരത്തെ തന്നെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ ശരിയല്ല. പിന്നെ ഇനി ഇതിനകത്ത് നിന്നാണ് ചോർച്ച ഉണ്ടായിട്ടുള്ളതെങ്കിൽ, അതിന് ആസ്പദമായിട്ടുള്ള സാഹചര്യം ഉണ്ടായതെങ്കിൽ, ഇങ്ങനെ ഒരു കാർഡ് ക്രിയേറ്റ് ചെയ്യാനെങ്കിലും ആർക്കെങ്കിലും ഒരു സഹായം യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റി വളരെ വിശദമായി തന്നെ സമഗ്രമായി തന്നെ അന്വേഷണം നടത്തും. അങ്ങനെയുള്ള ഒറ്റുകാരും ഈ കമ്മിറ്റിക്കകത്ത് ഇനി ഉണ്ടാകില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇത് ആര് പുറത്തു വിട്ടു എന്നുള്ള ചോദ്യത്തിന് താങ്കൾ കൃത്യമായ മറുപടി പറയുന്നില്ല. ഇപ്പോഴും ആരും പുറത്തു വിടാം, വേണമെങ്കിൽ കെ എസ് ശബരിനാഥൻ തന്നെ തനിക്കൊരു പബ്ലിസിറ്റി ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് പുറത്തു വിട്ടതാണോ? ഇനി അങ്ങനെ സ്വയം കുഴി തോണ്ടുന്ന ആള് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കണം. അങ്ങനെ കുഴി തോണ്ടാൻ വേണ്ടി താങ്കളുടെ മറുപടിക്ക് വേണ്ടി